അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി. അപ്പോൾ എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡ്ഹുഡ് നമ്മുടെ സ്വന്തം ഫാമിലിയോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, എനിക്ക് കുറച്ച് പനിക്കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഗൾഫിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ പനിക്കൂർക്ക കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കുറച്ച് പനിക്കൂർക്ക കൊണ്ടുവന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാടിയൊക്കെ തുടങ്ങി, കാരണം അതിങ്ങനെ കവറിലാക്കി ഇങ്ങനെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെടുത്ത് കുറച്ചെടുത്ത് ഞാൻ വെള്ളം തിളപ്പിച്ചൊക്കെ മുകൾക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഞാൻ നിങ്ങൾക്ക് എന്നാൽ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട് ഈ പനിക്കൂർക്ക കൊണ്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളത്. ഈ പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇല നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് കേട്ടോ കനിക്കൂർക്ക എന്നൊക്കെ പറയും. നല്ലൊരു സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ഈ ഇല എന്ന് വെച്ചാൽ പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ കുഞ്ഞു മക്കൾക്ക് മുതലേ, അതായത് 1 മാസം കഴിഞ്ഞപ്പോൾ മുതലേ കൊടുക്കാവുന്ന നല്ലൊരു മരുന്നാണ് പനിക്കൂർക്കയുടെ ഇല കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് മുന്നുള്ള ഞാനൊരു വീഡിയോയിൽ പനിക്കൂർക്കയും തുളസിയും വെച്ചിട്ട് മരുന്നുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ജലദോഷത്തിനും കഫക്കെട്ടിനും കൊടുക്കുന്നതിനുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുളസിയും പനിക്കൂർക്കയും കൂടെ ആവി കയറ്റിയിട്ട്, അപ്പച്ചമ്പിൽ ആവി കയറ്റിയിട്ട്, നമ്മൾ ഇഡ്ഡലിയൊക്കെ ആവി കയറ്റില്ല, അതുപോലെ ആവി കയറ്റിയിട്ട് അത് പിഴിഞ്ഞ് നീരെടുത്ത് ഞാൻ തേൻ കൂട്ടി കൊടുക്കുന്നതാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തേൻ കൊടുക്കില്ല, കാരണം ബോട്ടിലിസം എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കില്ല തേൻ. അതിന് പകരം അപ്പം നിങ്ങൾ ഈ നീരിൻ്റെ ഒപ്പം പനകൽക്കണ്ടം കൂടെ ആഡ് ചെയ്തിട്ട്, പനകൽക്കണ്ടം പൊടിച്ചിട്ട് അതും കൂടെ ആഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് മധുരത്തിന് ചെറിയൊരു ചവർപ്പുണ്ടായിരിക്കും, അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നല്ല ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉണ്ടെങ്കിൽ, കൂടെ മൂക്കൊലിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കുഞ്ഞുങ്ങൾ മുതൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ സംഭവം നീരുണ്ടാക്കി വെക്കാം. അത് കുറേ പേര് ചോദിച്ചു, നീരുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫ്രഷ് ആയിട്ട് എന്നും ഡെയിലി ഉണ്ടാക്കണം. അങ്ങനെ ഇത് പൊടിച്ച് നീരുണ്ടാക്കിയിട്ട്, ആവി കയറ്റി നീരുണ്ടാക്കി അതൊരു പാത്രത്തിൽ വയ്ക്കാം. എന്നിട്ട് ഈ പനകൽക്കണ്ടുമായി മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്തു വെച്ചോളൂ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി വെക്കുക. എന്നിട്ട് തീരെ കുഞ്ഞുങ്ങളാണെങ്കിൽ, 1 മാസമുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ഫില്ലറിൽ ഇപ്പോൾ 2 ഡ്രോപ്പ്, 2 ഡ്രോപ്പ് 3 ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു 4 ഡ്രോപ്പ് ആയാലും കുഴപ്പമില്ല. അത് 2 മണിക്കൂർ ഇടവിട്ട് കുഞ്ഞുമക്കൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഒരു 2 മാസം 3 മാസമൊക്കെ ആയാലും കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ ഓരോ ടീസ്പൂണോ 2 ടീസ്പൂണോ വെച്ച് 2 മണിക്കൂർ ഇടവിട്ട് നല്ല ജലദോഷം കഫക്കെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ കഫക്കെട്ടോ ജലദോഷം ഒന്നുമില്ല എന്ന് വിചാരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡെയിലി രാവിലെ ഈ ആവി കയറ്റിയിട്ട് അതിന് നീര് നിങ്ങൾക്ക് കൊടുക്കാം. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ആവി കയറ്റണം എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടാവും കേട്ടോ, അത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് 2 മണിക്കൂർ ഇടവിട്ടിട്ട് നല്ല ജലദോഷം ഉണ്ടെങ്കിൽ കൊടുക്കാം. ഇല്ലെങ്കിൽ അത്ര ജലദോഷമില്ല മാറി വരുന്നവരൊക്കെ ആണെങ്കിൽ 3 നേരം ഈ നീര് കൊടുത്താലും മതി. 3 നേരം നമ്മൾ ഗുളിക കൊടുക്കണ പോലെ ഈ നമ്മൾ കുപ്പിമരുന്ന് കൊടുക്കില്ലേ, അതുപോലെ കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ മാറിയതിന് ശേഷമായാൽ പോലും നമുക്ക് രോഗപ്രതിരോധ ശേഷിക്ക് ഇങ്ങനെ ജലദോഷമൊന്നും വരാതിരിക്കാനും ഈ നീരെടുത്ത് വെച്ചിട്ട് ഡെയിലി രാവിലെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ മോനും ഇത് ഞാൻ 1 വയസ്സ് വരെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. മോൾക്ക് നന്നായി കൊടുത്തിട്ടുണ്ട്. മോന് ഞാൻ ഇവിടെ എനിക്ക് കൊണ്ടുവരിച്ചിട്ട് ഞാൻ പരമാവധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളും പരമാവധി, ഇപ്പോൾ നാട്ടിലൊക്കെ സുലഭമായി കിട്ടണതല്ലേ, അപ്പോൾ നിങ്ങൾക്കത് കൊടുക്കാവുന്നതല്ലേ. അപ്പോൾ നിങ്ങളത് ഡെയിലി കൊടുത്ത് നോക്കൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് ആവി കയറ്റാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഡെയിലി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ പനിക്കൂർക്കയുടെ ഒരു 4 ഇതളും അതുപോലെ തുളസിയുടെ ഒരു 4 ഇതളും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഡെയിലി കുഞ്ഞുങ്ങൾക്ക് വെള്ളം ചോദിക്കുമ്പോൾ കുടിക്കാൻ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും ജലദോഷം കഫക്കെട്ടും വരാതിരിക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മരുന്ന് പോലെയായിട്ട് ഇപ്പോൾ അപ്പച്ചെമ്പിലൊന്നും വെച്ച് ആവി കയറ്റാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഇല എടുത്തിട്ട് നമ്മൾ ആവി കയറ്റുന്നതിന് പകരം കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് കുറച്ച് വെള്ളം നമ്മൾ അടുപ്പത്ത് തിളപ്പിക്കാൻ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഈ പനിക്കൂർക്കയുടെ 4 ഇലയും തുളസിയുടെ 4 ഇലയും കൂടി ഇടാം. ഇപ്പോൾ ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് മാത്രം ഇട്ടാലും മതി കേട്ടോ. അതിട്ടിട്ട് തിളപ്പിച്ച് മരുന്ന് പോലെ, അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉണ്ടാവുള്ളൂ, അതെടുത്ത് വെച്ചിട്ട് മരുന്ന് പോലെ നിങ്ങൾ കോരി കൊടുത്താൽ മതി കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ 2 മണിക്കൂർ ഇടവിട്ടിട്ട് വെള്ളം പോലെ കോരി കൊടുക്കുക, കുപ്പിമരുന്ന് കൊടുക്കുന്ന പോലെ കോരി കൊടുക്കുക. അങ്ങനെ കൊടുത്താലും നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെ വെള്ളം ഉണ്ടാക്കണേന്നുള്ള വീഡിയോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. അപ്പോൾ അത് നിങ്ങൾ അതുപോലെ ഉണ്ടാക്കി നിങ്ങൾ എടുത്ത് വെച്ചേക്കുക. നമ്മളിപ്പോൾ കരിങ്കാലി വെള്ളമൊക്കെ ഉണ്ടാക്കി തിളപ്പിച്ച് വെക്കില്ലേ, ജീരക വെള്ളം ഉണ്ടാക്കി വയ്ക്കും, അതുപോലെ ഈ തുളസി മണിക്കൂർക്ക് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് അങ്ങോട്ട് വെച്ചേക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾ ചോദിക്കുന്ന നേരത്തെ നിങ്ങൾ ഇത് എടുത്ത് കൊടുത്തോ. അപ്പോൾ അത് അവർക്ക് ആരോഗ്യത്തിന് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്, ഒരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായി പനിക്കൂർക്കയുടെ ഇലയായാലും തുളസിയുടെ ഇലയായാലും നന്നായി കഴുകണം. ഈ പനിക്കൂർക്കയുടെ ഇലയുടെ ബാക്ക് സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രാണികൾ കൂട് കൂട്ടി വയ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണ്ടാക്കണം. പിന്നെ ഈ പനിക്കൂർക്കയുടെ ഇല നടാനായിട്ട് ഇപ്പോൾ വലിയ പാടമൊന്നുമില്ല.
ഇങ്ങനെയുള്ള തണ്ടുണ്ടല്ലോ പനിക്കൂർക്കയുടെ തണ്ട്, അതിപ്പോൾ എവിടെന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഈ തണ്ട് കുഴിച്ചിട്ടാൽ വരെ പെട്ടെന്ന് തന്നെ പൊടിച്ച് കാട് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇല്ലാത്ത വീടുകളിൽ പരമാവധി നിങ്ങൾ, കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ ഈ ഒരു സാധനം നിങ്ങൾ നട്ട് വളർത്താനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. ഞാനിവിടെ നട്ടിട്ടുണ്ട്, അത് ചെറുതായിട്ട് പൊടി വരാൻ തുടങ്ങിയിട്ട് ഒന്നും ചെയ്യേണ്ട, വെറുതെ മണ്ണിൽ ഈ സാധനം കുഴിച്ചിട്ടാൽ മതി, ഒരു തണ്ട് നന്നായിട്ട് വളർന്നോളും. അപ്പോൾ ഇതേ ഞാൻ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി, പനിക്കൂർക്കയുടെ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ പനിക്കൂർക്ക ഞാൻ കഴുകി നന്നായി പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി കഴുകണം കേട്ടോ. ഇവിടെ എനിക്ക് പനിക്കൂർക്ക മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ പനിക്കൂർക്ക മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലിപ്പോൾ ഒരു 1 2 3 4 5 6 7 ഇലയുണ്ട്. അപ്പം ഞാനിവിടെ കുഞ്ഞിന് ദിവസം മുഴുവൻ കൊടുക്കാനുള്ള വെള്ളം, അവർ വെള്ളം ചോദിക്കുമ്പോൾ വെള്ളമായിട്ട് കുപ്പിയിലാക്കി കൊടുക്കാനുള്ള വെള്ളമായിട്ടാണ് ഞാൻ തിളപ്പിക്കുന്നത്. ഇപ്പം നിങ്ങൾ അതാണ് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ജീരകവെള്ളം ഉണ്ടാക്കണൊക്കെ പോലെ. പക്ഷേ നിങ്ങളിപ്പോൾ മരുന്നായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇതിൻ്റെ കുറച്ചും കൂടെ കുറവ്, അതായത് പാത്രം വെള്ളം എടുത്താൽ മതി. അതായത് 1 ഗ്ലാസ് വെള്ളമൊക്കെ എടുത്താൽ മതി. വെള്ളത്തിലോട്ട് ഇത്രയും പനിക്കൂർക്ക ഇട്ടിട്ട് ഇത്തിരി ഒരു 4-5 തുളസിയും കൂടി ഇടാം. ആ ഇലയും കൂടി ഇട്ടിട്ട് നന്നായി വെട്ടി തിളപ്പിക്കണം. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഇടാം കേട്ടോ. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല, ഗ്യാസ് കത്തിച്ചു. എന്നിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇടാം. നന്നായിട്ട് ചൂടായി വെട്ടി തിളപ്പിക്കണം, എങ്കിലേ ഈ പനിക്കൂർക്കയുടെ സത്ത് മുഴുവനായിട്ട് ആ വെള്ളത്തിലോട്ട് വരുള്ളൂ. വെള്ളത്തിലോട്ട് വന്ന് ആ വെള്ളമാണ് കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിൽ ആവി കയറ്റുന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ മരുന്നുണ്ടാക്കണത്. അപ്പോൾ മരുന്നുണ്ടാക്കണ വീഡിയോയിൽ ആടലോടകം കൂടെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നല്ല ചുമയുള്ള കുഞ്ഞുങ്ങൾക്ക് ചെറിയ ആടലോടകം കിട്ടും. അതായത് നമുക്ക് അമ്മച്ചിമാർക്കൊക്കെ വീടുകളിൽ ചോദിച്ചാൽ അറിയുണ്ടാവും, ചെറിയ ആടലോടകത്തിൻ്റെ ഇല, അതായത് പനിക്കൂർക്കയും തുളസിയും ചെറിയ ആടലോടകത്തിൻ്റെ ഇലയും കൂടെ അപ്പച്ചെമ്പിൽ നന്നായി ആവി കയറ്റിയിട്ട് അത് പിഴിഞ്ഞ് നീര് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സംഭവം ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല കുറവുണ്ടാവും കേട്ടോ ജലദോഷത്തിന്. നന്നായി തിളക്കട്ടെ കേട്ടോ. പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളെങ്ങനെ ആവി പിടിപ്പിക്കാമെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അതായത് നിങ്ങൾ ഇതേപോലെ തന്നെ നമ്മൾ ചെരുവക്കില്ലേ, നമ്മുടെ വലിയ കുറച്ചും കൂടെ വൈഡായിട്ടുള്ള ചെരുവ് എടുത്തിട്ട് അടപ്പുള്ളത് വേണം കേട്ടോ. ഇതേപോലെ പനിക്കൂർക്കയും തുളസിയും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിക്കാം. ഇപ്പോൾ വെറും പനിക്കൂർക്കയും തുളസിയൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ വെറും വെള്ളം എടുത്ത് തിളപ്പിച്ചാലും മതി. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ പനിക്കൂർക്കയും തുളസി ഉണ്ടെങ്കിൽ ഇതിങ്ങനെ തിളപ്പിച്ചിട്ട് നന്നായി വെട്ടി തിളച്ചതിന് ശേഷം ആ ലിഡ് വെച്ച് മൂടി നമ്മുടെ റൂമിൽ കൊണ്ടുവയ്ക്കുക. റൂമിൽ കൊണ്ടുവച്ചിട്ട് ആ ലിഡൊന്ന് ജസ്റ്റ് മാറ്റുക, റൂം അടയ്ക്കുക, കുഞ്ഞിനെ റൂമിൻ്റെ ആ പാത്രത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിർത്താന്ന് വെച്ചാൽ നമ്മൾ എടുത്തുകൊണ്ട് നിർത്തുക. അപ്പോൾ ആ ആവി ലിഡ് തുറന്നു വെച്ചിട്ടുണ്ടല്ലോ, ആ പാത്രത്തിൻ്റെ അടപ്പ് തുറന്നു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ആവി ഇങ്ങനെ പറന്ന് കുഞ്ഞിൻ്റെ മൂക്കിലോട്ട് കുഞ്ഞ് ശ്വസിച്ചോളും. അപ്പോൾ കുഞ്ഞിൻ്റെ ജലദോഷത്തിന് നല്ല ആശ്വാസം ഉണ്ടാവും. അതപ്പോൾ നിങ്ങൾ 2 നേരം കുഞ്ഞിനെ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കുറവുണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഇഫക്റ്റീവ് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായി തിളയ്ക്കണം, വെട്ടി തിളയ്ക്കണം, എങ്കിലേ ഈ പനിക്കൂർക്കയുടെ ഇലയുടെയും ഈ തുളസിയുടെ ഇലയുടെയും ഒക്കെ സത്ത് നന്നായി ആ വെള്ളത്തിലോട്ട് ആക്കിയുള്ളൂ. ആ വെള്ളം നിങ്ങൾ മൂടി വെച്ചേക്കുക. വേണമെങ്കിൽ ആ ഇല എടുത്ത് കളയാം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം മാത്രമാണ് വയ്ക്കണമെങ്കിൽ ആ ഇല അവിടെ വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ വെള്ളം അവിടെ വെച്ച് മൂടി വെച്ചേക്കുക. ആവശ്യത്തിന് കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ അത് ബോട്ടിലാക്കി കൊടുത്തേക്കുക. സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യം. നമ്മുടെ മുറ്റത്തിലൊക്കെ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ പനിക്കൂർക്കയും തുളസിയും. അതാണ് പറിച്ചു കൊണ്ടുവന്ന് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കുക. കുഞ്ഞുങ്ങളത് കുഞ്ഞിലേ തൊട്ട് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോൾക്ക് ഇതിൻ്റെ ഇല വെറുതെ ചവച്ചരച്ച് കഴിക്കുമായിരുന്നു കുഞ്ഞിലെ. മുറ്റത്ത് പോയി കണ്ട നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിളക്കിടാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ കിടന്ന് തിളച്ചാലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായി തിളക്കണു കണ്ടോ. അപ്പോൾ ഈ വെള്ളത്തിന് ഒരു ലൈറ്റ് ഒരു പച്ച കളർ വരും. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായി തിളച്ചു. ഇപ്പോൾ കുറച്ചും കൂടെ നന്നായി തിളക്കുകയാണെങ്കിൽ ആ ഇലയൊക്കെ ഒന്ന് വാടി നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാവും, ഒരു ബ്ലാക്കിഷ് കളറിനോട് എടുത്ത് വരും. അപ്പോൾ നമുക്കത് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓഫ് ചെയ്തു. ഇനി ഇത് തണുത്തിട്ട് അല്ലെങ്കിൽ ചെറു ചൂടോടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് തിളപ്പിച്ചിട്ട് ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കുന്ന ഒരു വെള്ളം ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ, ജലദോഷമൊന്നും വരാതിരിക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എഫക്റ്റീവ് ആണോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇതപ്പോൾ വെള്ളം നന്നായി ചൂടാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വെള്ളം ഇരിക്കുന്നത്. ഈ കളറായിട്ടുണ്ടാവും.
ഇതിൽ കുറച്ച് ഞാനെടുത്ത് മോൾക്ക് കുടിക്കാൻ കൊടുത്തു, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ഇത്ര കുറവ് കാണണേ. ഇത് നമുക്കിനി ഒരു പാത്രത്തിലാക്കിയിട്ട് എടുത്തു വെച്ച് കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ബോട്ടിലാക്കി കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ പകർത്തിയതിന് ശേഷം വേണമെങ്കിൽ ഒരു കുപ്പിയിലാക്കി വെച്ചാലും മതി. എന്നിട്ട് കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ ആവശ്യത്തിന് അവരുടെ കുപ്പിയിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാൻ പകർത്തി കഴിഞ്ഞു. ഇതെന്നെ മോന് ഞാൻ ഉപയോഗിക്കുന്ന സിപ്പി ബോട്ടിലാണ്. അവന് ഞാൻ ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തി കഴിഞ്ഞപ്പോൾ അവന് ഞാൻ ബോട്ടിൽ ഫീഡിങ് തുടങ്ങണ്ടല്ലോ, അതായത് ബോട്ടിൽ കുടിപ്പിച്ച് അവനത് ശീലമില്ല. അപ്പോൾ ഞാൻ അവനെ സിപ്പി ബോട്ടിലായിട്ട് വാങ്ങിച്ചതാണ്. ഇത് പാലക്കുപ്പി പോലെ തന്നെയാണ്, ഹോളുണ്ടെന്ന് മാത്രം. അപ്പോൾ വെള്ളം കുടിക്കുന്നതും പാല് കുടിക്കുന്നതൊക്കെ അവൻ ഇതിലാണ് കേട്ടോ. പിന്നെ കപ്പിലായാലും കുടിക്കും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കിത് വെള്ളം ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഫ്ലാസ്കിലോ കുപ്പിയിലാക്കി പകർത്തി വെക്കുക. എന്നിട്ട് കുഞ്ഞുങ്ങൾ ആവശ്യത്തിന് ചോദിക്കുമ്പോൾ അങ്ങനെ കുപ്പികളിലാക്കി കൊടുത്താൽ മതി. കണ്ട, കുപ്പിയിലാക്കുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട് വരും. ഇതിനിട്ട് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഡെയിലി നമുക്ക് വെള്ളമാണ് കുഞ്ഞിന് കൊടുക്കണ്ടെങ്കിൽ, ഇപ്പോൾ ജീരകവെള്ളം പോലെയൊക്കെ നമുക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ നിങ്ങളിപ്പോൾ അത്രയും ചവർപ്പുണ്ടെങ്കിൽ 2-3 ഇല ഇട്ടാലും മതി. അത് നമ്മുടെ കുഞ്ഞുങ്ങൾ, ചില കുഞ്ഞുങ്ങൾക്ക് ഈ ടേസ്റ്റ് ഇഷ്ടമാവും, ചില കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളനുസരിച്ച് നിങ്ങൾക്കത് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഡെയിലി കൊടുക്കുന്നത് വളരെ ഇഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾ ഈ വെള്ളം ഉണ്ടാക്കി നോക്കണം. തുളസിയും പനിക്കൂർക്കും ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കി നോക്കുക, കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിവ്യൂ എന്താണെന്ന് നിങ്ങൾ എന്നോട് പറയണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി. ഗോഡ് ബ്ലെസ് യു. ബൈ ബൈ.